ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്ത് പോരായിരുന്നു. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ, എല്ലാവരും മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. നമുക്ക് ഒരു സെക്കൻഡ് സ്ലൈഡ് ഒന്ന് ഓപ്പൺ ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്യാൻ പറ്റുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്തോളൂ. മ്യൂട്ട് ചെയ്തിരിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് എല്ലാവരും മ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ മ്യൂട്ട് ചെയ്താലും പിന്നെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്രദ്ധിക്കാം, മ്യൂട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടൈ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ്, ഗുരുദേവ് കി ജയ്, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് എത്രാമത്തെ 40 എത്രയായത് ശ്ലോകം ഓർമ്മയുണ്ടോ? 2-ാം അധ്യായത്തില് 24 മുതല് 40 എന്നാണ് എന്റെ ഓർമ്മ. 41-ാമത്തെ ശ്ലോകം തൊട്ടാണ് തോന്നുന്നു അല്ലേ? 41. അതെ അതെ അതെ. 41 41. ഹരേ കൃഷ്ണ. ശരിയാ. ഹരേ കൃഷ്ണ. നമ്മള് അദ്ദേഹം ഗീതാ വിഷയ സംഗ്രഹണ അതിൽ 41-ാമത്തെ ശ്ലോകമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഞാനൊന്ന് സ്ലൈഡിലേക്ക് കൊണ്ടുവന്നോട്ടെ, കുറച്ച് സ്ലോ ആയിരിക്കും. ഗീതാ വിഷയ സംഗ്രഹം അല്ലെ? കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത് നമ്മള്? അത് ഇത്തിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഓർമ്മയുണ്ടോ? 40-ാം ശ്ലോകം എന്താ ഇതിൽ പറയുന്നത്? ഇതാണ് നമ്മളെ പോലുള്ളവർക്ക് ഭഗവാൻ തരുന്ന ഉപദേശം. എന്താ അത് പറയുന്നത്? 40-ാമത്തെ ശ്ലോകം കൃഷ്ണാബോധത്തെ കുറിച്ച് പറയുന്നത് അല്ല. ഈ ജന്മത്തിൽ നമുക്ക് അടുത്ത ജന്മത്തെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നു. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ഭഗവാൻ പറയുന്ന നമുക്ക് ഒരു മോട്ടിവേഷൻ തരുന്നതാണ് അല്ലെ ആ ശ്ലോകം. അതായത് നേഹാഭിക്രമ നാശോസ്തി പ്രത്യവായോ ന വിദ്യത്തെ സ്വല്പമഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹത്വോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിനില്ല. ഈ വഴിക്ക് ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്നും രക്ഷ നേടുന്നു. ചെറിയ ഒരു കാര്യം ചെയ്താൽ തന്നെ ആത്മീയമായിട്ടുള്ള അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയുദ്ധ സേവനങ്ങള് നമ്മൾ ചെറുതായിട്ട് ചെയ്താൽ തന്നെയും നമുക്ക് അതിന്റെ ഫലം നമ്മൾ ഉദ്ദേശിക്കുന്നതിന്റെ വളരെ അപ്പുറത്താണ് എന്നാ പറയുന്നത്. അതാണ് നമ്മള് കുറച്ചെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളെങ്കിലും നമ്മൾ ചെയ്യണം എന്ന് പറയുന്നത്. കാരണം അതിന് ലാഭമോ നഷ്ടമോ ഈ ഉദ്യമത്തിന് ഇല്ല എന്ന് പറഞ്ഞതിന്റെ കാരണം എന്തായിരിക്കും? അത് അടുത്ത ജന്മത്തിലേക്ക് കൂടി ക്യാരി ഫോർവേഡ് ചെയ്യും. അപ്പൊ നഷ്ടമോ അപ്പൊ ലാഭമല്ല നമുക്ക്. അപ്പൊ പിന്നെ നഷ്ടമോ ലാഭമോ ഇല്ല എന്ന് പറയാൻ കാരണം എന്താ? ഭൗതികമായ എന്ത് ചെയ്താലും അത് നമുക്ക് ലാഭനഷ്ട കണക്കിന് വിധേയമായിരിക്കും. ഭൗതികമായിട്ട് ബന്ധപ്പെടുത്തുമ്പോഴാണ് അത് പറയുന്നത്. നഷ്ടമോ എന്നില്ല പറഞ്ഞത്. നമുക്കല്ലാതെ നമ്മളെ ചിന്താഗതി ഭൗതികമായിട്ടുള്ള ചിന്താഗതിയാണ്. അതാണ് പ്രശ്നം നമ്മളെ. അപ്പോഴാണ് പറഞ്ഞത് അതാണ് പറഞ്ഞത് അതല്ല കാര്യം. പക്ഷെ എന്താണ് മഹാഭയങ്ങൾ എന്ന് പറഞ്ഞത് ആത്മീയ കാര്യങ്ങളിലേക്ക് നമ്മൾ ഉയരുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള പല പ്രശ്നങ്ങളും നമ്മൾ ഉണ്ടാവും. അതായത് അതിലേക്ക് ഉയരാണ്ടിരിക്കാനുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ കഴിയും. നമ്മൾ ഭക്തിയാണ് നമ്മൾക്ക് ഉദ്ദേശം, അല്ലാണ്ട് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പൊ ഭൗതികമായിട്ട് നമുക്ക് അതിൽ നഷ്ടമോ ലാഭമോ ഉണ്ടാവില്ല. അപ്പൊ ശരിയായ കറക്റ്റായിട്ട് ഒരു ഭക്തനെ സംബന്ധിച്ച് ഭൗതികമായിട്ടൊരു ബന്ധമില്ല. നമുക്ക് ഇന്ന് പറയില്ലേ, സൗന്ദര്യം വേണം, പൈസ വേണം, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾ വേണം. അതൊന്നല്ല ഭക്തി. അതിന്റെ അപ്പുറത്തെ ലെവലാണ്. അതാണ് പറഞ്ഞത്. അവിടേക്ക് പോകുമ്പോഴുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് മാറും. അതാണ് നമ്മള് വിഘ്നേശ്വരൻ അല്ലെ, ഗണപതി. പക്ഷെ എന്താണ് ഭക്തിയിൽ വരുമ്പോൾ നമ്മൾ പറഞ്ഞത് നരസിംഹ ഭഗവാനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയിലേക്ക് ഉയരുമ്പോ ഭക്തിയുടെ വിഘ്നങ്ങൾ തീർക്കുന്നത് നരസിംഹ ഭഗവാൻ എന്നാണ് പറയുന്നത്. അപ്പൊ അത് ആ ലെവൽ അതാണ്. അപ്പൊ സാധാരണ ഗണേശൻ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ വിഘ്നേശ്വരൻ എന്ന് പറയും. പക്ഷെ ശരിക്കും അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ ആത്മീയമായിട്ടുള്ള ലെവലിൽ നിന്ന് അവിടെ വിഘ്നേശ്വരൻ. അപ്പൊ അവർ രണ്ടുപേരും രൂപം കൂടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മറ്റ് എൻ്റർലി ഡിഫറെന്റ് ആണ്. നമ്മള് മനുഷ്യ രൂപമല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതാണ് വിഘ്നേശ്വരൻ. അതായത് ശരിക്കും പറഞ്ഞത് ഗണപതിയുടെ ഗുരു എന്ന് പറയുന്നതാണ് ശരിക്കും നരസിംഹ ഭഗവാനെ പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ ആ വിഘ്നങ്ങൾ നിൽക്കുന്നത് അതിന് ഞാൻ പറഞ്ഞത് നമ്മുടെ ഇസ്കോണില് എസ്പെഷ്യലി നമ്മുടെ ഇതില് നരസിംഹ ഭഗവാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിന്റെ ഒരു കാരണം നമുക്ക് വിഘ്നങ്ങൾ നിൽക്കുന്നു, ഭക്തിയിലേക്കുള്ള വിഘ്നങ്ങൾ മാറ്റി തരുന്നത് നരസിംഹ ഭഗവാനാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇപ്പൊ വിഘ്നേശ്വരൻ എന്നുള്ള രീതിയിൽ നരസിംഹ ഭഗവാൻ എന്നല്ല. കാരണം എന്ന് വെച്ചാൽ അതിൽ കുറച്ച് ശുദ്ധീകരണം നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ സാധനങ്ങള് കുറച്ചും കൂടെ കൂട്ടിയതിന് ശേഷം നമ്മുടെ യമനിയമങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് പാലിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ നരസിംഹ ഭഗവാൻ. അതായത് നമ്മളൊരു
ബേസിക് ആയിട്ടുള്ള ഒരു ക്വാളിറ്റിയിലേക്ക് വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് വിഘ്നേശ്വരൻ, അതായത് നരസിംഹ ഭഗവാനെ പ്രാർത്ഥിക്കാൻ. ഞാൻ പറയില്ല, മന്ത്രങ്ങൾക്ക് എല്ലാത്തിനും അതിൻ്റെതായ പവർഫുൾ ഉണ്ട്. അതേപോലെ തന്നെ എല്ലാ ദേവദേവങ്ങൾക്കും അതിൻ്റെതായ പവർഫുൾ ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒന്നും കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അത് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഭഗവാനോട് മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ നമ്മൾ അത്തരം പ്രിയപ്പെട്ടവനായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. അതാണ് മഹാമന്ത്രത്തിന്റെ പ്രത്യേകത. നമുക്ക് അതിന് പറ്റിയ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇല്ല. ബാക്കി എല്ലാ മന്ത്രങ്ങൾക്കും അതിന് റൂൾസുകൾ ഉണ്ട്. കറക്റ്റ് ആയിട്ട് പ്രൊണൗൺസിയേഷൻ ചെയ്യണം, കറക്റ്റ് ആയിട്ട് സ്ഥാനത്ത് ഉപയോഗിക്കണം. അതൊക്കെ വളരെ റൂൾസും റെഗുലേഷൻസിൽ പോകണം. അപ്പൊ അത് ചെയ്തൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് ആ രീതിയിൽ പറയുമ്പോൾ അത് തെറ്റാണ്. കാരണം നമ്മൾ അതിന്റെ ഒരു ക്വാളിറ്റി എത്തിയതിന് ശേഷമായിരിക്കണം നമ്മൾ അങ്ങനത്തെ മന്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടത്. കാരണം അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ 100% പെർഫെക്ഷൻ നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷെ എന്താ മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പൊ അതിൽ കൂടിയാണ് പതുക്കെ പതുക്കെ നമ്മുടെ പ്യൂരിഫിക്കേഷനിലേക്ക് നമ്മൾ പോകുന്നത്, ആത്മീയമായിട്ടുള്ള പ്യൂരിഫിക്കേഷൻ. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആത്മീയത കൂടുമ്പോൾ ഭൗതികത കുറയും. അപ്പൊ ഇതൊക്കെ ഭൗതികമായിട്ടുള്ള ലാഭത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അതാണ്. സ്വല്പം അഭ്യസ്തരായതാന്ന് പറഞ്ഞു. അല്പമെങ്കിലും ഭക്തിപരമായ കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. എന്നാലേ നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. നമ്മൾ പറയില്ലേ, LKG UKG പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് എഴുതാനും ഇതൊക്കെ പഠിച്ചിരിക്കണം നമ്മൾ. എന്നാലേ നമുക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കുമ്പോ അറ്റ്ലീസ്റ്റ് വിദ്യാഭ്യാസമെങ്കിലും ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ സ്വല്പം അഭ്യസ്തരായത്. അത്ര ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് ആത്മീയ കാര്യങ്ങൾ എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്ന ഒരു ശ്ലോകമാണത്. ഈ 40 കുറച്ച് സ്ലോ ആയി, അതാണ് ഞാൻ ഇതിന്റെ കൂടുതൽ ഡിസ്കഷനിലേക്ക് പോയത്. 41ാമത്തെ ശ്ലോകം പറയുന്നത് നമ്മള് 40ാമത്തെ തന്നെ ഒരു കണ്ടിന്യൂഷൻ ആണ് ഈ ശ്ലോകം. ഇതിൽ പറയുമ്പോൾ ശ്രദ്ധിക്കുക. വ്യവസായാത്മിക ബുദ്ധി ഏകേഹ കുരുനന്ദന ബഹുശാഖ ബുദ്ധി വ്യവസായിനം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന ദൃഢനിശ്ചയത്വമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളായിരിക്കും. അപ്പൊ അത് പറയുന്നത് എന്താണ്? ഭൗതികതയും ആത്മീയതയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ഇതിൽ പറയുന്നത്. ഈ വഴിക്ക് പോകുന്ന നിശ്ചയത, ഏത് വഴിക്ക്? ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും. അവർക്ക് ലക്ഷ്യം എന്ന് പറയുന്നത് ആത്മീയത, അത് ഭഗവാനിലേക്കായിരിക്കും. വേറെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെ പറ്റി പറയുമ്പോഴാണ് അവർക്ക് പല ശാഖകൾ എന്ന് പറയുന്നത്. അവരെ ലക്ഷ്യം കുറച്ച് എന്തെങ്കിലും ആദ്യം നമുക്ക് കിട്ടും. നമുക്ക് ആദ്യം വിദ്യാഭ്യാസം വേണം. അപ്പൊ അതിനു വേണ്ടി ദേവന്മാരെ ആരാധിക്കും. കുറച്ച് നമ്മൾ ധനത്തിന് വേണ്ടിയായിരിക്കും, ചിലപ്പോൾ ഐശ്വര്യത്തിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് ബന്ധുമിത്രാദികളുടെ സ്നേഹത്തിന് വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് വളരുന്നതിന് ഐശ്വര്യ ദേവതയായിരിക്കും നമ്മൾ ആരാധിക്കുക. അപ്പൊ എന്താണ്, പലതായിട്ട് നമ്മൾ ഇങ്ങനെ കറങ്ങി പോയിക്കൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്. അവിടെ ദൃഢനിശ്ചയമില്ല. നമുക്ക് എന്താണ് വേണ്ടതെന്ന് ദൃഢനിശ്ചയമില്ലാത്ത ഒരവസ്ഥ, അതാണ് ഭൗതികത എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇതിൽ ഓരോന്നോരോന്ന് പറഞ്ഞു തരുന്നത്. കൃഷ്ണബോധത്തിലൂടെ ജീവിത പൂർണ്ണതയുടെ ഔന്നത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന ഒരാളുടെ ദൃഢമായ വിശ്വാസത്തെ വ്യവസായിക ബുദ്ധി എന്ന് പറഞ്ഞു. വ്യവസായിക ബുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നത് കൃഷ്ണാവബോധം അതാണ്. അതായത് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. ആയൊരു കണ്ടീഷൻ, ആയൊരു വിശ്വാസത്തെയാണ് വ്യവസായിക ബുദ്ധി എന്ന് പറയുന്നത്. പൂർവ്വജന്മങ്ങളിൽ ചെയ്ത നല്ലയോ ചീത്തയായ കർമ്മങ്ങൾ ബലം അനുഭവങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുമ്പോ നമ്മൾ ഈ ജന്മത്തിലും പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണം. കഴിഞ്ഞ ജന്മത്തിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും, അടുത്ത ജന്മത്തിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അതിനെയാണ് കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് കൃഷ്ണബോധത്തിൽ. അപ്പൊ കാമ്യകർമ്മങ്ങളിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് പതുക്കെ നമ്മളെ മനസ്സ് കൊണ്ടുപോകണം. കൃഷ്ണബോധത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരാൾ എല്ലാ പ്രവർത്തികളും നിരപേക്ഷ തലത്തിലാണ്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. നന്മയില്ല, തിന്മയില്ല. അതാണ് ആ കണ്ടീഷൻ. അതിൽ സുഖവും ഇല്ല, ദുഃഖവും ഇല്ല. അതേപോലെ തന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഏതാണ്? ലാഭവും ഇല്ല, നഷ്ടവും ഇല്ല. അതാണ് കൃഷ്ണാവബോധം. അതാണ് ആ പ്രവൃത്തി. അതാണ് നിരപേക്ഷ തലം എന്ന് പറഞ്ഞത്. അവയ്ക്ക് നന്മ തിന്മകൾ എന്ന ഇരുഭാവങ്ങളില്ല. അതൊക്കെ എന്താണ്? നന്മയും തിന്മയും, അത് സുഖവും ദുഃഖവും, അതൊക്കെ ഭൗതികമായിട്ടുള്ള ലോകത്തിലുള്ളതാണ്. അതിന്റെ അപ്പുറമുള്ള ഒരു അവസ്ഥ, ശാശ്വതമായ ആനന്ദം, അത് മാത്രമേ അവിടെയുള്ളൂ. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം അതാണ്. നമ്മുടെ സത്യത്തിൽ അതാണ് നമ്മളെ പ്രോബ്ലം. അതാണ് നമുക്ക് ആനന്ദം വേണം. അത് എവിടെ നിന്ന് കിട്ടണമെന്ന് അറിയില്ല. അതാണ് നമ്മൾ ആനന്ദം ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഭൗതിക ലോകത്തിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ്, അതിവിടെ കിട്ടില്ല. അത് നമ്മളെ 14ാമത്തെ അധ്യായത്തിൽ അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട് എന്തുകൊണ്ട് നമുക്ക് ഇവിടെ കിട്ടാത്തത്. കാരണം അത് ഇവിടെ അല്ല, മുകളിലിരിക്കണാണ്. നമ്മൾ പറയില്ല, ആകാശത്ത് ഇരിക്കുന്ന സ്ഥാനത്ത് ഭൂമിയിൽ അന്വേഷിക്കുന്ന പോലെയാണ് കാര്യങ്ങൾ.
അപ്പൊ അവിടെ അത് എന്ന് പറഞ്ഞാൽ അവിടെ സുഖ ദുഃഖങ്ങളില്ല. അതായത് ഭൗതികത്തിന്റെ അപ്പുറത്താണ് ആത്മീയത. ബാക്കി എല്ലാതും, അതായത് നമ്മുടെ എല്ലാ ദേവത സങ്കല്പങ്ങളും വരുന്നത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലാണ്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ നമ്മൾ ദുർഗാദേവിനെ ആരാധിക്കുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പക്ഷെ നമുക്ക് ഭഗവാൻ ആരാധിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മുകുന്ദൻ, അതാണ് ഭഗവാന് മാത്രം മുകുന്ദൻ എന്ന് പറയും. മുക്തി തരുന്നത് ഭഗവാൻ മാത്രമാണ്. നമ്മൾ അതിനെ പൂജാകർമ്മങ്ങളിൽ, നമ്മളെ ബലികർമ്മങ്ങളിലൊക്കെ ഭഗവാനെയാണ് നമ്മൾ കൂടുതൽ ആ മന്ത്രങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അതാണ് മുക്തി എല്ലാവർക്കും ആഗ്രഹം. മുക്തി എന്ന് പറയുമ്പോൾ ഭൗതിക ലോകത്തിൽ നിന്നുള്ള വിടുതലാണ്. അപ്പൊ ആ ലെവലിൽ എത്തുമ്പോൾ പരമാനന്ദ മുക്തി ലെവലിലേക്ക് എത്താൻ കഴിയും. കൃഷ്ണബോധ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മനുഷ്യ സമുദായം എന്ന് വേണ്ട എല്ലാവർക്കും ഉത്തമമായ സേവനം അർപ്പിക്കാൻ സാധിക്കും. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണ സമർത്ഥനാണെങ്കിൽ എല്ലാവരും സന്തുഷ്ടനായിരിക്കും. അപ്പൊ നമ്മള് കൃഷ്ണാവബോധത്തിലേക്ക് വളർന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിനായാലും രാഷ്ട്രത്തിനായാലും അതിന് കുടുംബത്തിനായാലും എല്ലാവർക്കും ഉത്തമമായി സേവനം അർപ്പിക്കാൻ കഴിയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും പതുക്കെ നമ്മൾ ആത്മീയതയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരായ ആനന്ദം അനുഭവപ്പെടാൻ തുടങ്ങും. അതാണ് അത് പറയുന്നത്. ഒരാളുടെ പ്രവർത്തനം കൊണ്ട് കൃഷ്ണ സമ്പ്രദായം എല്ലാവരും സന്തുഷ്ടനായിരിക്കും. കാരണം നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്, ഞാനൊരു വ്യക്തി ചെയ്യുമ്പോൾ ഭഗവാൻ സന്തുഷ്ടനാവും. അപ്പൊ ചോദിക്കും, ഭഗവാൻ സന്തുഷ്ടനല്ലേ എന്ന് ചോദിക്കും, അല്ലേ? അതിന്റെ ഉത്തരം എന്താ? ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നമ്മൾ സാധാരണ കേൾക്കുന്ന കാര്യമാണ്. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, പിന്നെ എന്തിനു നമ്മൾ ഇതൊക്കെ ചെയ്യുന്നു ചോദിക്കും. അതിന്റെ റിപ്ലൈ ആരെങ്കിലും ഐഡിയ ഉണ്ടാവും? ഭഗവാന് വേണ്ടിയിട്ടല്ല, നമ്മൾക്ക് വേണ്ടിയിട്ട്, നമ്മളുടെ മനസ്സിന്റെ ഇതിന് വേണ്ടിയിട്ടല്ലേ ചെയ്യണത്. ഭഗവാന് വേണ്ടിയിട്ടല്ലല്ലോ. ഭഗവാന് വേണ്ടിയിട്ടല്ല, അത് ഒരുവിധം ശരിയാ. നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ് സംഭവിക്കുന്നത്. നമുക്ക് വേണ്ടിട്ടല്ലേ, നമ്മുടെ ഇതിന് വേണ്ടിട്ടല്ലേ ചെയ്യണേ. നമുക്ക് വേണ്ടിയിട്ടാ ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞു. അപ്പൊ ചോദിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഇതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ. ഭഗവാൻ എന്തിനാ നമ്മൾ പുഷ്പം കൊടുക്കുന്നത് അല്ലെങ്കിൽ വെള്ളം കൊടുക്കുന്നത്? ഇതിന് ഭഗവാൻ എല്ലാം തരുന്നല്ലേ. എന്തെങ്കിലും സാധാരണ നമ്മുടെ സമർപ്പണമാണ്, നമ്മളുടെ മനസ്സിന്റെ സമർപ്പണം. അതെ, മനസ്സിന് ഉയർത്തലാണ്, സ്വയം ഉയരുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉയരല്ലേ, നമ്മൾ ഉയരും അല്ലേ? നമ്മുടെ മനസ്സിന് സന്തോഷിക്കല്ല, ഉയർത്തുകയാണ് ചെയ്യുക. ഉയർത്തിട്ട് നമ്മളെ സന്തോഷത്തിലേക്ക്. നമ്മളെ ഇതില് ഉയർത്തുവല്ലേ. ശരി, വേറെ ആരെങ്കിലും അഭിപ്രായം ഉണ്ടോ? മാതാജി പറഞ്ഞു, ശ്രീലക്ഷ്മി മാതാജി പറഞ്ഞു ഒരു അഭിപ്രായം. നമ്മുടെ മനസ്സിന്റെ സന്തോഷത്തിനും സമാധാനത്തിനും. പിന്നെ ആരെങ്കിലും എന്താ അഭിപ്രായം ഉണ്ട്? ഞാൻ ചോദ്യം മനസ്സിലായില്ലേ? ഇല്ല, ചോദ്യം മനസ്സിലായില്ല. ചോദ്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. നിങ്ങൾ എന്തിനീ പുഷ്പം കൊടുക്കണം, നിങ്ങൾ എന്തിനീ വെള്ളം കൊടുക്കണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ഇതിന്റെ ഉത്തരം? ഭഗവാൻ എല്ലാം തരുന്നത് ഭഗവാനല്ല. പിന്നെ എന്തിനു ഭഗവാൻ നമുക്ക് വെള്ളം തരുന്നത്? നമുക്ക് ജീവിക്കേണ്ട എല്ലാ കാര്യം ഭഗവാൻ. പിന്നെ എന്തിനു നിങ്ങൾ ഭഗവാൻ കൊണ്ട് കൊടുക്കുന്നു ചോദിക്കില്ലേ? നമ്മുടെ സന്തോഷത്തിന് വേണ്ടി. ഭഗവാൻ ഒന്നും പറഞ്ഞിട്ടില്ല ചെയ്യണമെന്ന്. നമ്മള് സർവ്വതും ഭഗവാൻ അവർത്തിക്കുക. അതാണ് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. അതേ ലെവലിലേക്ക് ഉയരാൻ വേണ്ടിട്ടാണ്, സർവ്വതും ഭഗവാൻ സമർപ്പിക്കുകയാണ്. അതേ ലെവലിലേക്ക് ഉയരാൻ വേണ്ടിട്ടാണ്. മനസ്സിനെ ഭഗവാൻ സമർപ്പിക്കില്ല. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഭഗവാന്റെ ഭർത്താവ് ഭാര്യയോട് കൽപ്പിക്കുകയാണ്, ഭാര്യയോട് പറഞ്ഞത്. ഭർത്താവും പറഞ്ഞത് മനസ്സിനെ ഉയർത്തുകയാണ് ചെയ്യുക. ഹരേ കൃഷ്ണ, അവിടെ മനസ്സിനെ ഉയർത്തി നമ്മുടെ ഭഗവാൻ ആ സ്റ്റേജിലേക്ക് ഉയരുകയാണ് ചെയ്യാം. പൂർണ്ണ സമർപ്പണത്തോടുകൂടി, പൂർണ്ണ സമർപ്പണത്തോടുകൂടി നമ്മൾ ഉയരാണ് ചെയ്യുന്നത്. അങ്ങനെ മാത്രമേ നമുക്ക് അൾട്ടിമേറ്റ്ലി അവിടെ എത്താൻ അടുക്കുക. പ്രഭു, നമുക്ക് ഭഗവാനോടുള്ള സ്നേഹമാണ് അതിൽ നിന്ന് കൂടുതൽ. അവിടെയാണ് പോയിന്റ്. എന്താണ് സ്നേഹം? നമുക്ക് ഭഗവാനോടുള്ള സ്നേഹം, അവിടെയാണ് പ്രേമം, പ്രേമഭക്തിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് സ്നേഹം, നമ്മൾ സാധാരണ ഭൗതികമായിട്ട് ചിന്തിച്ചു നോക്കിയേ.
ഇപ്പൊ നമുക്ക് ഭൗതികമായിട്ട് ഇപ്പൊ നമ്മളെ അച്ഛനമ്മ അല്ലെങ്കിൽ നമ്മുടെ ചേട്ടൻ ചേച്ചി അവർക്കൊക്കെ അവര് നമുക്ക് പല ഗിഫ്റ്റ് തരും അല്ലെ, ശരിക്കും അവർക്ക് ആവശ്യമില്ലെങ്കിൽ കൊടുക്കും അല്ലെ. അപ്പൊ സ്നേഹത്തിന്റെ കൈമാറ്റാണ് അവിടെ ചെയ്യുന്നത്. ഭഗവാൻ ഇതിന്റെ ആവശ്യമില്ല. നമ്മളെ അമ്മ നമുക്ക് പല കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ടാവും അല്ലെ, നമ്മൾ തീർച്ചയായിട്ടും അത് ആവശ്യമില്ലെങ്കിലും നമ്മൾ കൊടുക്കും. അതെന്താണ്, അമ്മയ്ക്ക് അത് കൊടുക്കുമ്പോൾ നമ്മളോടുള്ള സ്നേഹമാണ് ചെയ്യുന്നത്. ഭഗവാൻ അത് സ്വീകരിക്കുകയാണ്, കാരണം ഭഗവാന്റെ മക്കളാണ് എല്ലാവരും. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് ആണ് അത്, ആ പ്രേമ ഭക്തിയാണ്. അപ്പൊ നമ്മൾ അൾട്ടിമേറ്റ് ഭക്തിയോഗം എന്ന് പറയുന്ന പ്രേമത്തിലേക്കാണ് നമ്മൾ ഉയരുന്നത്. അതാണ് അതിന്റെ കാരണം. ഭഗവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല, പക്ഷെ നമ്മ കൊടുക്കാണ്. നമ്മളിപ്പോ വലിയ വലിയ വ്യക്തികൾക്ക് നമ്മൾ കൊണ്ടു കൊടുക്കുക അല്ലെ, അവരോട് ആ സ്നേഹം ഭൗതികമായിട്ട് ആ ചിന്തയിലെല്ലാം പറഞ്ഞത് അത് നമുക്ക് എന്തെങ്കിലും അതെല്ലാം പറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ വീടിന്റെ കാര്യം പറഞ്ഞ അമ്മയുടെ ഡയറക്റ്റ് എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുന്നത്. കാരണം അല്ലാതെ നമുക്ക് തരാൻ ആഗ്രഹം, ഭഗവാൻ അല്ലാതെ നമുക്ക് തരാൻ തന്നെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്താ ചെയ്യുന്നത്, നമ്മുടെ ആ സന്തോഷം ഭഗവാനായിട്ട് പങ്കിടാണ് ചെയ്യുന്നത്. അങ്ങനെ ഉയർന്നിട്ടുള്ള ആ പ്രേമ ഭക്തിയിലേക്ക് നമ്മൾ ഉയരുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രോസസ്സാണ്. ചിലവർക്ക് വേഗം ആദ്യം, ചിലർക്ക് കുറച്ച് സ്ലോ ആവും. അപ്പൊ പ്രേമഭക്തിയാണ് അതിന്റെ ലക്ഷണം. പ്രേമഭക്തി നമ്മൾ അങ്ങനെയല്ല, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ പലതും എടുത്തു കൊടുക്കും, നമ്മളെ തന്നെ നമ്മൾ എടുത്തു കൊടുക്കും അല്ലെ. അതാണ് നമ്മളെ തന്നെ നമ്മൾ എടുത്തു കൊടുക്കുന്ന അവസ്ഥ. അതാണ് പ്രേമഭക്തി എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ ഉത്തമ പ്രതിനിധിയായ ഒരു അധ്യാത്മിക ഗുരുവിന്റെ വിദഗ്ധമായ ശിക്ഷണത്തിലൂടെ മാത്രമേ ശിഷ്യനെ കൃഷ്ണബോധ സേവനം ഭംഗിയായി അനുഷ്ഠിക്കാൻ കഴിയൂ. സെക്കൻഡ് ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ ഹരേകൃഷ്ണ. കഴിഞ്ഞ് കഴിഞ്ഞാൽ മ്യൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് ആകെ ഡിസ്റ്റർബ് ആവും. ഹരേകൃഷ്ണ അപ്പൊ പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഒരു ഉത്തമ ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ്. അതാണ് നമ്മ ഗുരുവിന് അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട്. ഭഗവാന്റെ പക്ഷെ ഭഗവാനല്ല, അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്. ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരുക്കന്മാരെ. അപ്പൊ അവർക്കറിയാം എങ്ങനെയാണ് നമ്മള്, അപ്പൊ ഒരു ടീച്ചേഴ്സ്ക്ക് അറിയാം എങ്ങനെയാണ് ഒരു മാത്സ് പഠിച്ച ടീച്ചേഴ്സ്ക്ക് അറിയാം കുട്ടീനെ മാത്സ് എങ്ങനെ പഠിപ്പിക്കേണ്ടതെന്ന്, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതേപോലെ തന്നെയാണ് ഒരു ആത്മീയ ഗുരുവിന് എങ്ങനെയാണ് കൃഷ്ണബോധം വളർത്തേണ്ടതെന്ന് അറിയാം. ആ വ്യക്തി അത് പഠിച്ചു കഴിഞ്ഞാൽ ആ സത്യം മനസ്സിലായ വ്യക്തിയാണ്. അത് കാരണം കൊണ്ടാണ് നമ്മളോട് ആയ ശിഷ്യത്വം സ്വീകരിക്കണം. ഏത് ഗുരു, ഏത് സമ്പ്രദായം, ഏതെങ്കിലും. കാരണം ഇപ്പോഴും നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു കഴിഞ്ഞു. അതെങ്ങനെയാണ്? നമ്മളിപ്പോ ഗുരുവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോ പഠിക്കുന്നത് ഒരു ഗുരുവിൽ കൂടിയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ. അതായത് അതിൽ പറഞ്ഞ വ്യാഖ്യാനങ്ങളൊക്കെ പ്രഭാത സ്വാമി തന്നിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ഗുരുവിൽ കൂടി, അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് അത് ആ ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞു എന്നാ പറയുന്നത്. അതാണ് ഗുരുവിന്റെ പ്രസാദത്താൽ ഭഗവാൻ പ്രസാദിക്കുന്നു എന്ന് പറയുന്നത്. ഗുരു പ്രസാദിച്ചു കഴിഞ്ഞാലോ നമുക്ക് പ്രസാദിക്കുള്ളൂ. ടീച്ചർ നല്ല ടീച്ചർ നന്നായിട്ട് പഠിച്ച് നമുക്ക് ആ ടീച്ചർക്ക് മനസ്സിലാവണേ നല്ല കുട്ടിയാണ്, നന്നായിട്ട് പഠിക്കുന്നു മനസ്സിലായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് മാർക്ക് കൂടുതൽ കിട്ടിയിരിക്കും എന്ന് പറഞ്ഞ പോലെ ഗുരുവിന്റെ പ്രസാദത്താൽ നമ്മൾ പ്രസാദിക്കുന്നു. അപ്പൊ ഗുരുവില്ലാതെ ആത്മീയമായിട്ടുള്ള ഉന്നമനം വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. ഓക്കെ, അടുത്ത ശ്ലോകം. യമാമിം പുഷ്പിതം വാചാം പ്രവർത്തന്ത വിഭജിത വേദവതാരത പാതാനാനദ്ദസ്തീതി വാദിനാ കാമാത്മന സ്വർഗപരാ ജന്മകർമ്മ ഫലപ്രദാം ക്രിയ വിശേഷണ ബഹുലാം ഭോഗൈശ്വര്യഗതിം പ്രതീം. സ്വർഗലോകപ്രാപ്തി, ധന്യമായ പുനർജന്മം, പ്രഭാവം എന്നിവയ്ക്ക് വേണ്ടി വിവിധ കർമ്മങ്ങൾ ബലാശയോടെ ചെയ്യാൻ നിർദ്ദേശിക്കുന്ന വേദസൂക്തങ്ങൾ അല്പബുദ്ധികൾ അത്യന്തം ആസക്തരാകുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിയെയും ഐശ്വര്യ ജീവിതത്തെയും ആഗ്രഹിക്കുന്ന അവർ അവയേക്കാൾ ഉത്കൃഷ്ടമായി ഒന്നുമില്ലാന്ന് വാദിക്കുന്നു. ഇപ്പൊ നമ്മുടെ അവസ്ഥ, നമ്മളെല്ലാവരും ഭൗതികമായിട്ടുള്ള പല ആഗ്രഹങ്ങളുള്ള വ്യക്തികളാണ്. അതിനുവേണ്ടി നമ്മൾ ഏതെല്ലാം രീതിയാണ് കിട്ടുന്നത് വെച്ചാൽ നമ്മൾ പണിക്കരെടുത്തെങ്കിൽ അവിടെ പോവും, വേറെ രീതിയിൽ അതിൽ പോവും, എല്ലാതും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അത് തെറ്റെന്നല്ല പറയുന്നത്, നമ്മൾ ആ പ്രോസസ്സിങ്ങിലാണ്, നമ്മൾ ഏറ്റവും താഴ്ന്ന ലെവലിലാണെന്ന് മാത്രം.
അതാണ് പറഞ്ഞത്. അതിന് അല്പബുദ്ധികൾ, അത് നമുക്ക് ആ പൂർണ്ണമായിട്ടുള്ള ബുദ്ധി വന്നിട്ടില്ല. ചെറിയ കുട്ടികൾ ചെയ്യുന്ന പോലെയാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വേദങ്ങളില്, അപ്പൊ അതാണ് വേദങ്ങളില് ഈ സൂത്രങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ പടിപടിയായി ഉയർത്താം. അല്ലെങ്കിൽ ഒറ്റ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പോരെ, ഇതൊക്കെ അറിയുന്ന വേദങ്ങളിൽ പിന്നെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ക്ലോസ് ആയി നമ്മളെ. അപ്പൊ അവിടെ ചെയ്തിട്ടുള്ളത്, കാരണം നമ്മളെ ഒറ്റയടിക്ക് നമ്മൾ ഇത്രയും ജന്മങ്ങൾ കടന്നു വന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ നമുക്ക് പല ആഗ്രഹങ്ങളും കാര്യങ്ങളും നമ്മളിൽ ഉണ്ടാവും. അപ്പൊ അത് പതുക്കെ പതുക്കെ, അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് ചതുരാശ്രമവും ചതുർവർണ്ണങ്ങളും അർത്ഥധർമ്മ കാമമോക്ഷം ഒക്കെ അതിന്റെ ലൈനാണ്. അപ്പൊ ചില വ്യക്തികൾ, അതായത് അല്പബുദ്ധികൾ ഇതില്ല. അപ്പൊ ബുദ്ധി ഉള്ളവർക്ക് കാര്യം മനസ്സിലാവും, അവരതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. അതാണ് അത് ഞാൻ പറഞ്ഞത്. ഈ വേദങ്ങളിൽ തന്നെ 3 സെക്ഷനായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ 3 സെക്ഷനിൽ വരുമ്പോ ഒരു സെക്ഷൻ മാത്രമാണ് കർമ്മകാണ്ഡം. അപ്പൊ അതിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ട് ഐശ്വര്യങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കും. അതിന്റെ പൂജാവിധികൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ, അതിന്റെ രീതിയിലുള്ള അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഫലങ്ങൾ കിട്ടാം. അത് നമുക്ക് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അറിയുന്നവർ കലികാലത്തിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്തിൽ അത് അറിയുന്നവർ, ഇപ്പൊ നമുക്കറിയാം അതിൽ വരുന്ന 3 കാര്യമാണ് പ്രോബ്ലം വരുന്നത്. ഒന്ന് ദ്രവ്യം നമുക്ക് കിട്ടൂല, കറക്റ്റ് ആയിട്ട് പൂജാ സാധനങ്ങൾ, പൂജാ കാര്യങ്ങൾ, ആ അന്തരീക്ഷം തന്നെ ശരിയാവില്ല. പൂജാ സാധനം, ഇപ്പൊ ഒരു നെയ്യ് തന്നെ വാങ്ങിക്കണമെങ്കിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എത്ര ആ നെയ്യിന് തന്നെ എത്ര പ്യൂരിറ്റി ഉണ്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം അല്ലെ. മന്ത്രം ഉച്ചരിക്കേണ്ട രീതികളുണ്ട് അല്ലെ. നമുക്ക് ഓരോ മന്ത്രങ്ങളൊക്കെ അതിന്റെ പ്രൊണൗൺസിയേഷൻ ഒക്കെ കറക്റ്റ് ആയിട്ട് പറയണം അതല്ലേ. അങ്ങനത്തെ ആചാര്യന്മാർ എത്ര ഉണ്ടെന്ന് ആലോചിച്ചാൽ മതി. അവർക്ക് തന്നെ ശുദ്ധി ഉണ്ടോ എന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോ അത് അത്രയും പെർഫെക്ഷനിലേക്ക് എത്തണം എന്നില്ല. അപ്പൊ കൂടുതലും അങ്ങനെയായിരിക്കും, ഒരു 1% 2% ഉണ്ടാവാം. അപ്പൊ അതൊക്കെയാണ് അതിന്റെ പ്രോബ്ലംസ്. അപ്പൊ നമുക്ക് അപ്പൊ അല്ലെങ്കിൽ ഒറ്റ ക്വസ്റ്റ്യൻ, അടുത്ത ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കും ഇപ്പൊ കാലത്ത് എന്താ നടക്കണം. അതാണ് പല കാര്യങ്ങളും, എല്ലാ പൂജകൾക്കും അതിൻ്റെതായ ഫലങ്ങൾ ലഭിക്കാത്തത്. കാരണം അത് പെർഫെക്ഷൻ അല്ല 100%. കാരണം അതിന് പറഞ്ഞ കലിയുഗത്തിൽ ഒന്നും പെർഫെക്റ്റും അല്ല. അതാണ് കലിയുഗത്തില് ഭഗവാൻ തന്നെ പറഞ്ഞത്, യജ്ഞം എന്ന് പറഞ്ഞത് നാമമാണ്. നാമം എന്ന് പറഞ്ഞത് ഞാനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് നാമത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണം. മറ്റുള്ള തെറ്റുന്നോ അതിലേക്ക് കടത്തല്ലേ ചെയ്യുന്നത്, അത് ശരിയാണ്. പക്ഷെ അത് ചെയ്യാനുള്ള ക്വാളിറ്റി നമ്മളെ കയ്യിൽ ഇപ്പോഴായിട്ടില്ല. പ്രത്യേകിച്ച് കലിയുഗത്തില് ആ ക്വാളിറ്റിയിലേക്ക് കടക്കുക എന്ന് പറഞ്ഞത് ഈസി അല്ല. അനുഭവജ്ഞാനം കുറഞ്ഞ അക്കൂട്ടർക്ക് കൃഷ്ണബോധത്തോട് സുനിശ്ചിത കർമ്മത്തിൽ മനസ്സുയർപ്പിക്കാൻ പ്രയാസം കൂടും. അപ്പൊ എന്താണ് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചിന്തകൾ കൂടും തോറും നമുക്ക് എന്താ ഭഗവാനോടത് ആത്മീയത നമ്മളേക്ക് കുറഞ്ഞു വരും. അതാണ് അത് പറഞ്ഞത്. അപ്പൊ ആത്മീയത, ഭൗതികത കൂടുമ്പോ ആത്മീയത കുറയും. ഭൗതികത എന്ന് പറയുമ്പോ അതിന്റെ ഐശ്വര്യങ്ങളും ഇതൊക്കെ പെടുന്നുണ്ട് നമുക്ക്. അപ്പൊ അതാണ് ഭൗതികതയുടെ പ്രത്യേകത. പക്ഷെ എന്താണ് അൾട്ടിമേറ്റ് ആ ശാശ്വതമായ ആനന്ദമാണ് നമ്മുടെ ലക്ഷ്യമാക്കേണ്ടത്. അതാണ് നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്. മറ്റേത് തെറ്റുന്നല്ല, പക്ഷെ അവിടെ വെച്ച് നിൽക്കാൻ പാടില്ല. അതായത് ഇപ്പൊ ചെറിയൊരു കുട്ടി ഒരു വാക്കർ വെച്ച് നടക്കല്ലേ, നടക്കാൻ സമയത്താകുമ്പോ അത് കഴിഞ്ഞിട്ട് ജീവിതകാലം മുഴുവൻ നമ്മൾ വാക്ക് കൊണ്ട് നടക്കൂല. അതിന്റെ ഒരു സമയം കഴിയുമ്പോൾ അത് വിടണം, മനസ്സിലേ. അതേപോലെ തന്നെയാണ് അപ്പൊ ആദ്യം നമ്മൾ വിടാൻ, ചെറിയ കുട്ടീനെ ശ്രദ്ധിച്ചാലേ ആദ്യം വിടാൻ കുട്ടിക്ക് കുറെ ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അത് മാറ്റും. അപ്പൊ അങ്ങനെ അതാണ് ആ ഗുരുക്കന്മാര് ചെയ്യുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ആ കുട്ടിയിലേക്ക് ആ വാക്കർ മാറ്റും. അപ്പൊ ചെറിയൊരു പേടി ഉണ്ടാവും, ആ വീടോ ഇല്ലോ എന്ന് ചോദിച്ചിട്ട്. അതേപോലെ തന്നെയാണ് ഗുരുക്കന്മാര് നമ്മളൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ മാറ്റണം. അപ്പൊ ചെറിയ നമുക്കൊരു ഡിസ്റ്റർബൻസ് ആ സമയത്ത് ഫീൽ ചെയ്യും. പക്ഷെ നടന്ന് വരുമ്പോ നമുക്ക് നടക്കാൻ പഠിക്കും. ഇതാണ് ഗുരുക്കന്മാര് നമുക്ക് പറഞ്ഞു തരുന്ന രീതി. ഓക്കെ, അടുത്ത ശ്ലോകം. ഭോഗൈശ്വര പ്രസക്താനം തയ്യാ പ്രഹൃത ചേത സംഭവസാത്മബുദ്ധി സമതോ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തയുള്ളവർക്കും ഭക്തിപൂർവ്വം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ അത് പറഞ്ഞ സിമ്പിൾ കാര്യമാണ്. ഭൗതികത കൂടുമ്പോ ആത്മീയത കുറയും. അതിന് ഭൗതിക ഐശ്വര്യത്തിനും സുഖാനുഭവങ്ങളും അത്യാസക്തരുള്ളവർക്ക്, നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ആത്മീയതയിലേക്ക് നമുക്ക് സമയം കിട്ടില്ല. നമ്മൾ സിമ്പിളായിട്ട് ഇപ്പൊ തന്നെ ചിന്തിച്ചാലായിരുന്നു നമ്മൾ എത്ര സമയമാണ് ആത്മീയ കാര്യങ്ങൾക്ക് ചെലവാക്കുന്നത്. നമ്മൾ ലാസ്റ്റ് പ്രയോറിറ്റി ആയിരിക്കും കാര്യങ്ങൾ. ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് പറയും, നമ്മൾ ഓഫീസിൽ പോകുന്ന വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ ചിലപ്പോൾ നമ്മൾ തന്നെ ചിലപ്പോൾ പ്രാർത്ഥന നമ്മൾ ചിലപ്പോൾ വേണ്ടാന്ന് വെക്കാം. പലരും അങ്ങനെ കണ്ടിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാത്രം ഭഗവാൻ അല്ലാതെ അറിയാലോ, ഇപ്പൊ എനിക്ക് സമയമില്ലാത്തതാണ് നമ്മൾ ചിന്തിക്കും. അതാണ്. പക്ഷെ തിരിച്ചാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നത്.
അതാണ് പറഞ്ഞത്. ഭക്തിപൂർവ്വ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അതാണ് ഈ ഭൗതികമായിട്ടുള്ള ആസക്തി കൂടി കൂടുമ്പോ നമ്മൾ അങ്ങനെ ചിന്തിക്കും. ഭഗവാനെ തന്നെ അങ്ങോട്ട് പ്രതിയാക്കും. ഭഗവാൻ അല്ലാതെ അറിയാതെ എനിക്ക് ഇന്ന് സമയം കിട്ടില്ല എന്ന് പറയും. മനസ്സിലായി? അത് തെറ്റാ. അതാണ് പറഞ്ഞു വരുന്നത്. കാരണം അപ്പൊ എന്താണ്, അവൻ നിശ്ചയദാർഢ്യം അവിടെ നിന്ന് നമ്മളെ പോവാണ്. അടുത്ത ശ്ലോകം. ത്രൈഗുണ വിഷയ വേദ നിസ്സൈത്ര ഗുണോഭാവാർജുന നിർദ്ദന്തോ നിത്യസത്തസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അർജുന, നീ അവയെ അതിക്രമിക്കണം. ദ്വന്ദ്ങ്ങളിൽ നിന്നും ലാഭനഷ്ടങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകളിൽ നിന്നും തികച്ചു മുക്തനായി ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ ഇതില് പറയുന്നത് വേദങ്ങൾ. നമുക്കറിയാം 4 വേദങ്ങൾ ഉണ്ടെന്ന് അറിയാലേ. അപ്പൊ 4 വേദങ്ങൾ ഏതൊക്കെയാ? ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവേദം. 4 വേദങ്ങളുണ്ട്. 4 വേദങ്ങൾ മുഖ്യ വിഷയം എന്ന് പറയുമ്പോൾ അത് എന്താ പറയുന്നത്, ത്രിഗുണങ്ങളാണ്. ത്രിഗുണങ്ങൾ എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയും. എന്നാൽ ഞാൻ ജസ്റ്റ് ഇപ്പൊ ഒന്ന് പറയാം. സത്ത്, രജസ്, തമസ്, ഇങ്ങനെ 3 ഗുണങ്ങളാണ് ത്രിഗുണങ്ങൾ എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതിയിലുള്ള ആ 3 ഗുണം, അതിന്റെ ബേസാണ് ഈ ഭൗതിക ലോകം ചലിക്കുന്നത് എന്നാ പറയുന്നത്. അതിൽ നിന്ന് ആർക്കും മാറ്റം അതെന്താണെന്ന് മനസ്സിലാക്കി അതിനെ അതിക്രമിച്ചവർ അതാണ് വേദങ്ങളിൽ പറയുന്നത്. വേദങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ 3 ത്രിഗുണങ്ങളിൽ നിന്ന് എങ്ങനെ നമുക്ക് മുക്തി നേടാം, അതിന്റെ മാർഗങ്ങളാണ് വേദങ്ങളുടെ മുഖ്യ വിഷയം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, ദ്വന്ദ്ങ്ങളിൽ നിന്ന് ലാഭനിഷ്ഠങ്ങളെ കുറിച്ചുള്ള ഉത്കണ്ഠകൾ നിന്നും തികച്ച് മുക്തനായ ആത്മാവ്. നമുക്ക് എല്ലാവർക്കും ഉത്കണ്ഠയായിരിക്കും. നാളെ എന്താവും, നമ്മൾ ഇല്ലാതാവുന്നല്ലാണ്ട് വേറെ ഒരു കാര്യം അവിടെ നടക്കാൻ പോകില്ല. അപ്പൊ അതാണ് സബ്ജക്റ്റ്. അത് നമ്മൾ മനസ്സിലാക്കുക. അതാണ് പറഞ്ഞ മുക്തനായ ആത്മാവിൽ മനസ്സുറപ്പിക്കുക. അപ്പൊ ആത്മാവാണ് നമ്മളെ ഏറ്റവും ഇമ്പോർട്ടൻസ്. അതില് നമ്മള് മനസ്സുറപ്പിച്ചിരിക്കണം. ക്ലിയർ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഭൗതിക ലോകത്തുള്ള ബന്ധം കൂടുതൽ ദൃഢപ്പെടുന്ന മുറുകുന്നതുമാണ്. നമ്മൾ ഒരു കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ മുകളിൽ അടുത്തത് അങ്ങനെ നമ്മൾ ബന്ധനം കൂടിക്കൊണ്ടിരിക്കുകയാണ് പറഞ്ഞത്. ഇന്ദ്രിയങ്ങളും സുഖങ്ങളുടെ മേലയിൽ നിന്ന് സാമാന്യ ജനങ്ങൾക്ക് പതുക്കെ അതീന്ദ്രിയയിലേക്ക് ഉയർത്താൻ വേണ്ടിയാണ് വേദങ്ങളിൽ കാമ്യകർമ്മങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, പൂജാവിധികളും കാര്യങ്ങളും അല്ലെങ്കിൽ ഭൗതിക ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും പറഞ്ഞിട്ടുള്ളത് നമ്മളെ പതുക്കെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുമ്മ നമ്മ പിടിച്ചു നിൽക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ അറിയേണ്ടത് എന്ന് പറഞ്ഞ ബ്രഹ്മ ജിജ്ഞാസ, ബ്രഹ്മത്തെ അറിയാനുള്ള ആഗ്രഹം അഥവാ സർവോന്നതമായി കുറിച്ചുള്ള ആഗ്രഹം. നമ്മള് അറിയേണ്ടത് എന്താണ്, ഭഗവാനെ, സത്യം പരമ. ഇതൊരു ഡിസ്റ്റർബ് ആണ്. ഹരേഷ്ണ ഒന്ന് മ്യൂട്ട് ചെയ്യട്ടെ. ഹരേഷ്ണ ഓക്കെ. ഒരു സെക്കൻഡ്, ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ശ്രീലക്ഷ്മിയുടെ അടുത്തുനിന്ന്. ഓക്കെ, ഞാൻ മ്യൂട്ട് ചെയ്തോണ്ട്. ഹരേഷ്, ഇതില് അഡ്മിൻ ആരാ? മാതാജി ആരെങ്കിലും ഉണ്ടോ അഡ്മിൻ? ഹരേ കൃഷ്ണ. മാതാജിയുടെ പേരൊന്ന് ഹാൻഡ് റൈസ് ചെയ്യോ? വിജയശ്രീ. ഹാൻഡ് റൈസ് ചെയ്യാൻ വിജയശ്രീ എന്റെ പേര് പ്രഭു. വിജയശ്രീ നായർ അല്ലേ? ആ അതെ. ഹരേഷ്, ഞാൻ മാതാജിനെ കോസ്റ്റ് ആക്കുന്നുണ്ട്. അപ്പൊ മാതാജി ഡിസ്റ്റർബ് ആകുമ്പോ ഒന്ന് മ്യൂട്ട് ചെയ്താൽ മതി അവിടെ. ഓക്കെ, ശരി ഹരേഷ്. മാതാജി, താങ്ക് യു മാതാജി. അപ്പൊ ഇതിൽ പറയുന്നത് പിന്നെ ഒരു കാര്യം കൊണ്ട് പറയുന്നത്, ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച ശേഷം ഭഗവാൻ ജീവിക്കേണ്ടത് എങ്ങനെയെന്നും ഭൗതികമായ ഊരാക്കുടുക്ക് അഴിക്കേണ്ടത് ഏത് വിദ്യാനമെന്ന് ഉപദേശിക്കുന്ന വൈദ്യ വിജ്ഞാനം ജീവാത്മാക്കൾക്ക് നൽകുകയും ചെയ്തു. ഭഗവാൻ സൃഷ്ടിച്ചു എങ്ങനെ ജീവിക്കണം. മാനുവല്, ഒരു മൊബൈൽ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ എന്താ, അതിന്റെ മാനുവൽ അടക്കം നമുക്ക് തരും അല്ലെ, അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് പറഞ്ഞ പോലെയാണ് പറയുന്നത്. കാരണം
ഭഗവാൻ സൃഷ്ടിച്ചു, അതെങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള ജ്ഞാനവും നമുക്ക് തന്നിട്ടുണ്ട്, അതിനനുസരിച്ച് ചെയ്യണം. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്കായുള്ള പ്രവർത്തനം, അതായത് കർമ്മകാണ്ഡം എന്ന വിഭാഗം അവസാനിച്ച ശേഷം വേദവിഭാഗങ്ങളിൽ തന്നെ ഒന്നാമത്തെ ഉപനിഷത്തുകളുടെ ആത്മസാക്ഷാത്കാരത്തിന് അവസരവും നൽകിയിട്ടുണ്ട്. അപ്പൊ ഉപനിഷത്തുകൾ എന്ന് പറയുമ്പോൾ എന്താണത്? അത് ആത്മസാക്ഷാത്കാരത്തിന് 108 ഉപനിഷത്തുകളുണ്ട്. അതിൽ ഈശാവാസ്യ ഉപനിഷത്ത് നമ്മൾ പഠിക്കുന്നതാണ്. നിങ്ങളെ 3rd ലെവലിൽ എത്തുമ്പോൾ ഈശാവാസ്യ ഉപനിഷത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഉപനിഷത്തുകളിൽ ഒന്നാണ് ഈശാവാസ്യ ഉപനിഷത്ത്. അത് നിങ്ങൾ പഠിക്കും. അപ്പൊ അതിൽ വരുന്നത് ആത്മസാക്ഷാത്കാരത്തിന്റെ കാര്യങ്ങളാണ്. അപ്പൊ വേദങ്ങളിൽ തന്നെ പാർട്ടായിട്ട് വരുന്നതാണ് ഉപനിഷത്തുകൾ. അപ്പൊ അതില് ഫസ്റ്റ് ലെവലിൽ വരുമ്പോൾ എന്താണ്? കർമ്മകാണ്ഡമാണ്. അതിലാണ് ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പൂജാവിധികളൊക്കെ പ്രതിപാദിക്കുന്നത്. വേദങ്ങൾ തന്നെ ജനറൽ ആയിട്ട് 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞത് അല്ലെ. ഓരോ വേദങ്ങൾ ആദ്യം ഋഗ്വേദം എന്ന് പറയുമ്പോൾ ജ്ഞാനത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ യാഗങ്ങൾക്കാണ് യജുർവേദങ്ങൾ. മൂന്നാമത്തത് സാമവേദമാണ്, സാഹിത്യങ്ങൾ. നമുക്ക് അങ്ങനത്തെ ലെവലിലുള്ള. പിന്നെ 4th വരുന്നത് അഥർവവേദത്തിൽ വരുമ്പോ നമ്മളെ ജീവിതത്തിനെ പറ്റിയിട്ടുള്ള അതിലുള്ള ഭൗതിക ഐശ്വര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ളതാണ്. എന്നിരുന്നാൽ എല്ലാത്തിലും അതിൽ ഉപനിഷത്തുകൾ ഉണ്ട്. അപ്പൊ അതിൽ വരുമ്പോ ഉപനിഷത്തില് മെയിൻ ആയിട്ട് സംസാരിക്കുന്നത് എന്താണ്? ആത്മസാക്ഷാത്കാരം. എപ്പോഴും ഉപനിഷത്തുകൾ ഗുരു ശിഷ്യൻ എന്നുള്ള ഒരു സംസാരമാണ് നമുക്ക് അതിൽ കൂടുതൽ കാണാൻ കഴിയുക. അപ്പൊ ഇതല്ലാതെ വേദത്തിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. അപ്പൊ വേദത്തില് ഫസ്റ്റ് ലെവലിൽ വരുമ്പോൾ എന്താണ് ഈ പറയുന്നത്? കർമ്മകാണ്ഡങ്ങൾ, അതായത് ഭൗതിക ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള ഇപ്പോഴത്തെ ജീവിതത്തിന് കുറച്ചും കൂടെ നമുക്ക് ഉന്നതി നിൽക്കാൻ, അത് പല നിയമങ്ങളും അതിൽ വരുന്നുണ്ട്. നിയമങ്ങളുണ്ട്. അതാണ് നമ്മളെ ശ്രുതി ഒക്കെ വരുന്നത് അതിന്. മനുസ്മൃതി അങ്ങനത്തെ കുറെ സ്മൃതികളുണ്ട്. പിന്നെ 6 തരം സ്മൃതികളുണ്ടെന്ന് എൻ്റെ ഓർമ്മ. അപ്പൊ അങ്ങനെ സ്മൃതികൾ തന്നെയുണ്ട്. അപ്പൊ അതില് നമ്മളെ ഇതുപോലെ തന്നെ ശാസ്ത്രങ്ങള്, തർക്കശാസ്ത്രങ്ങള്, പിന്നെ കൗടില്യൻ, അതൊക്കെ ആ സെക്ഷനൊക്കെ അതിൽ തന്നെ വരുന്നതാണ്. അതെല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഭൗതികമായിട്ടുള്ള ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഉപവേദങ്ങൾ വരുന്നുണ്ട്. ഓരോ വേദത്തിന് അതിന്റെ ഉപവേദങ്ങളുണ്ട്. അപ്പൊ അതിൽ ഇപ്പൊ നെക്സ്റ്റ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ വേദത്തിന് ഉപവേദങ്ങളുണ്ട്. ഈ 2 ഉപവേദങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല ഓരോ ഉപവേദം. ആരെങ്കിലും ഓർമ്മയുണ്ടാവും ഓരോ ഇതിന്റെ ഉപവേദങ്ങൾ ഏതൊക്കെയെന്ന്? ഇപ്പൊ ധനുർവിദ്യ, അത് തോന്നുന്നു എനിക്ക് ലാസ്റ്റത്തെ ഇതിലാണ് ധനുർവിദ്യനെ പറ്റിയിട്ട്. ആയുർവേദം അത് ലാസ്റ്റത്തെ അഥർവേദത്തിന്റെ ഉപവേദങ്ങളാണ്. അപ്പൊ അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ആയുർവേദം എന്ന് പറഞ്ഞത് ഇതിന്റെ ഉപവേദമായിട്ട് വരുന്നതാണ്. ധനുർവിദ്യ, പിന്നെ അങ്ങനെ പല ഉപവേദങ്ങളും ഉണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞു വരുന്നത് അതൊക്കെ നമ്മൾ എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മൾ ഉപനിഷത്തുകൾ വരുമ്പോൾ എന്താണ്? അത് ആത്മീയമായ സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതാണ് പറയുന്നത്. അപ്പൊ ഇത് നമ്മളെ ഭവ്യത എന്താണ്? ഗീതോപനിഷത്ത് എന്നാണ് പറയുന്നത്. അതാണ് പറഞ്ഞ ആത്മീയമായിട്ടുള്ള ജ്ഞാനാണ് നമുക്ക് തരുന്നത്. അടുത്ത ശ്ലോകം 46. ഓക്കെ, ഒരു ഇതിലോ ഡീറ്റെയിലും ഉണ്ട്. അർജുന അതീന്ദ്ര മേഖലയ്ക്ക് ഉയരണമെന്നാണ് കൃഷ്ണൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഭൗതികമായിട്ട് ഉയരാനല്ല, ആത്മീയമായിട്ട് ഉയരണം. അതിനുള്ള ആദ്യത്തെ കാലവെപ്പാണ് ബ്രഹ്മജിജ്ഞാസ, അഥവാ സർവോന്നതയെ കുറിച്ചുള്ള അറിയാനുള്ള ആഗ്രഹം. എന്താണ് ബ്രഹ്മം, എന്താണ്? അപ്പൊ നമ്മള് അതിലേക്കുള്ള യാത്ര, അതാണ് ആദ്യത്തെ കാൽവെപ്പ് മാത്രമായിട്ടുള്ള അറിയാനുള്ള ആഗ്രഹം. നമ്മൾക്ക് അറിയാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഉയർച്ച ഉണ്ടാവും. ദുഃഖങ്ങളെയും ശീതോഷ്ണങ്ങളെയും ദ്വന്ദ്ങ്ങളെയും തിദക്ഷയോടെ നേരിടാൻ പരിശീലിക്കണം. അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളെ സഹിക്കാൻ കഴിവ് നേടി ലാഭനിഷ്ഠയെക്കുറിച്ചുള്ള ഉത്കണ്ഠയിൽ നിന്ന് മുക്തനാകാം. സുഖ ദുഃഖ ഇതൊക്കെ എന്താണ്? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമുക്കൊരു സമയത്ത് മനസ്സിലാക്കും. അപ്പൊ അതേ വരെ നമ്മൾ അത് സഹിക്കും. പിന്നെ നമ്മൾ അതിൽ നിന്ന് വിടുതൽ കിട്ടും നമുക്ക്. അതാണ് പറയുന്നത്. തികഞ്ഞ കൃഷ്ണാഭാവത്തോടെ ജീവിക്കുന്നവർക്ക് കൃഷ്ണന്റെ കരുണയിൽ മാത്രം ആശ്രയിക്ക് ഈ അതീന്ദ്രാവസ്ഥ ലഭ്യമാകുന്നു. അപ്പൊ ഭഗവാന് വേണ്ടി അല്ലെങ്കിൽ ഭഗവാന് സമർപ്പണം ആ ലെവലിൽ ചിന്തിക്കുന്നവർക്ക് ഇത് തന്നെ താനെ വന്നോളും അതീന്ദ്രാവസ്ഥ. അതാണ് ഭൗതികത. ആത്മീയത കൂടുമ്പോ ഭൗതികത കുറയും. അല്ലാണ്ട് ഭൗതികതനെ നമ്മൾ ഡയറക്റ്റ് കുറയ്ക്കേണ്ട ആവശ്യമില്ല. ആത്മീയത കൂട്ടാം. അതാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ മുഴുവനും ഭഗവാനിലേക്ക് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുക. ഭഗവാന്റെ കഥകൾ കേൾക്കുക, ശ്രവണായി ഭഗവാനെ പറ്റി സ്മരിക്കുക, ഭഗവാന്റെ പിന്നെ കീർത്തനങ്ങൾ ചെയ്യുക, ഇതൊക്കെ വരുന്നതാണ്. അപ്പൊ നമ്മള് പഠിക്കുന്നത് തന്നെ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് ചെയ്യുക. ഇതൊക്കെ എന്താണ്? നമ്മൾ ആത്മീയത വളർത്തിക്കൊണ്ടിരിക്കും. അതാണ് ഭക്തി ആയാലും നമ്മൾ ഭക്തി പരിശീലിക്കുകയാണ് ചെയ്യുന്നത്. അത് എപ്പോഴും നമ്മൾ മനസ്സിലാണ്. നമ്മളെല്ലാവരും ഭക്തന്മാരാണെങ്കിൽ കൂടിയും നമ്മൾ ഓരോ സ്റ്റെപ്പില് നമ്മൾ ഭക്തി വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ശ്ലോകം. യവനാത്ത ഉദപ്പാനേ സർവത്തോസ്മണോദഗാഥവാൻ സർവേഷു വേദേഷു ബ്രാഹ്മണസ്യ വിജാനത
ഒരു കൊച്ചു കുളത്തിൽ നിറവേറ്റാൻ സാധിക്കുന്ന ആവശ്യമെല്ലാം വലിയൊരു ജലസമ്പന്നോട് നിർവഹിക്കും. അതുപോലെ വേദോഷ്ടത്തിലായതെന്തും അവയുടെ ഉരുപ്പുകൾ അറിയുന്നത് കൊണ്ട് നേടാവുന്നതാണ്. അപ്പൊ എന്താണ് അതിന്റെ പൊരുൾ? അപ്പൊ പൊരുൾ എന്ന് പറയുമ്പോൾ വേദങ്ങളിന്റെ പൊരുൾ എന്ന് പറയുന്നത് എന്താണ്? അത് ആത്മീയതയാണ്, അതായത് ഭഗവാനാണ്. അതിലേക്ക് നമ്മൾ എത്തണം. അതാണ് അതിന്റെ അൾട്ടിമേറ്റ്. ഒരു സമ്മറി എന്ന് പറയുമ്പോൾ ബാക്കി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും അൾട്ടിമേറ്റ് നമ്മളെ കൊണ്ടുപോകുന്നത് ആത്മീയ ലോകത്തിലേക്കാണ്. അതാണ് പറഞ്ഞത്. ആത്മസാക്ഷാത്കാരം എന്ന കൃഷ്ണനെയും കൃഷ്ണൻ താനുമായുള്ള ശാശ്വത ബന്ധത്തെ കുറിച്ച് അറിയാണ്. ആത്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ഞാൻ ആരാണ്, ഭഗവാൻ ആരാണ്, ഭഗവാൻ തമ്മിലുള്ള ബന്ധത്തെ അറിയുകയാണ്. അതായത് നമ്മൾ ആദ്യം അറിയും, പിന്നെ നമുക്ക് മനസ്സിലാവും നമ്മളല്ല, വേറൊരു ശക്തി നമ്മൾക്കുണ്ട്, എന്നാലും നമ്മൾ പൂർണ്ണമാവുള്ളൂ. ആ ശക്തിനെ അന്വേഷിക്കും. ആ ശക്തി കൊണ്ട് ലഭിക്കുമ്പോഴാണ് നമ്മൾ സച്ചിദാനന്ദം എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തുന്നത്. അതാണ് ഭഗവത് നാമ ജപത്തിൽ പരമാനന്ദം കൊള്ളുന്നവനാണ് ഉത്തമനായ വേദാന്തി. വൈദിക രസത്തിന്റെ അന്തിമ ലക്ഷ്യം അതാണ്. അപ്പൊ നമുക്ക് പറഞ്ഞില്ലേ, നമ്മൾ സിമ്പിൾ ആയിട്ട് ചോദിക്കുമ്പോൾ എന്തിനാണ് ഭക്തി ചെയ്യണത് എന്ന് ചോദിക്കും അല്ലെ. ഇപ്പൊ എന്തിനാ ടൈം വേസ്റ്റ് ചെയ്യുന്നത്? അപ്പൊ അങ്ങനെ ചോദ്യത്തിന്റെ ഉത്തരാണ് നമുക്കൊരു ലക്ഷ്യമുണ്ട്. നമ്മൾ ഒരു ലക്ഷ്യമില്ലാതെ ഒരു കാര്യം നമ്മൾ ചെയ്യില്ല അല്ലെ. നമ്മൾ പഠിക്കുന്ന എന്തിനാ? നമുക്ക് ജോലി കിട്ടാൻ. വളരെ സിമ്പിൾ ആയിട്ട്. ബാക്കി പലതും പറയും, അതൊക്കെ വേറെ കാര്യം. പക്ഷെ എന്നാൽ അൾട്ടിമേറ്റ് നമുക്ക് സുഖമായിട്ട് ജീവിക്കണം അല്ലെ. അപ്പൊ എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ലക്ഷ്യമുണ്ട്. അപ്പൊ ഭഗവത് നാമജപം ജപിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ നമ്മൾ ആത്മീയ ചെയ്യുന്നത് കൊണ്ടും ആത്മീയ പ്രാക്ടീസ് ചെയ്യുന്നത് നമുക്കൊരു ലക്ഷ്യമുണ്ട്. ലക്ഷ്യമില്ലാതെ നമ്മളൊന്നും ചെയ്യില്ല. അത് നമ്മൾ ഉള്ളിൽ ഉറങ്ങിക്കെടുക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഭക്തിയിലേക്ക് നമ്മൾ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ യാത്രയാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പൊ ആ യാത്രയായി നമ്മൾ അൾട്ടിമേറ്റ് എത്തുമ്പോൾ എന്താണ്? ആ പരമാനന്ദം നമുക്ക് ലഭിക്കും. അതാണ് വൈദിക രഹസ്യം. അതാണ് അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മള് അടുത്തൊരു പോയിന്റ് പറയുന്നത്, നമ്മള് കേവലം ചടങ്ങുകളിൽ തന്നെ പിടിച്ചു തൂകാതെ വേദങ്ങളുടെ ഉദ്ദേശം എന്ന് ഗ്രഹിക്കാൻ തക്ക ബുദ്ധിശക്തി മനുഷ്യനുണ്ടാവണം. നമ്മുടെ ചടങ്ങുകൾ ചില ഇതിൽ കാണാം അല്ലെ. ചടങ്ങിനൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ആയിരിക്കും, പക്ഷെ അവിടെ ചിലപ്പോ മെയിൻ ആയിട്ടുള്ള കാര്യം ചെയ്യുന്നുണ്ടാവില്ല. അതിന് പറഞ്ഞത് നമ്മൾ അതില് ചടങ്ങുകൾ ആചാരങ്ങളൊക്കെ വേണം, പക്ഷെ അതല്ല കാര്യം. നമ്മുടെ ലക്ഷ്യം ഭഗവാനാണ്. അതാണ് പറയുന്നത്. അതിന് പ്രകാശാനന്ദ സരസ്വതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആത്മീയ ആചാര്യൻ ഉണ്ടായിരുന്നു. ചൈതന്യ മഹാപ്രഭുവിന്റെ കാലഘട്ടത്തില് പ്രകാശാനന്ദ സരസ്വതി എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയ പണ്ഡിതനായിരുന്നു. ഞാൻ വളരെയധികം പണ്ഡിതനായിരുന്നു. അപ്പൊ ശരിക്കും ചൈതന്യ മഹാപ്രഭു പണ്ഡിതൻ തന്നെയാണ്. പക്ഷെ ചൈതന്യ മഹാപ്രഭുവിന് ഇമ്പോർട്ടൻസ് കൊടുത്തത് ഭഗവാന്റെ നാമജപത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. അപ്പൊ പ്രകാശാനന്ദ സരസ്വതി ചോദിക്കുന്നുണ്ട്, നീ ഇത്ര അറിവുണ്ടായിട്ടും നീ എന്താണ് ഒരു വികാര ജീവിയെ പോലെ നീ ഇങ്ങനെ പെരുമാറുന്നെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നത്, ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്, എന്റെ ഗുരുനാഥൻ എന്നെ പഠിപ്പിച്ചത്, അതായത് എനിക്ക് ബുദ്ധി കുറവുള്ളത് കൊണ്ട് എന്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞത് നിനക്ക് ഇതേ ചെയ്യാൻ കഴിയുള്ളൂ എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മൾ അതിൽ നിന്ന് നമ്മ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ ആ ലെവലിലുള്ള വ്യക്തികളാണ്. അപ്പൊ അതാണ് പതിതമായ ആത്മാക്കളാണെന്ന് പറഞ്ഞത്. നമുക്ക് ബുദ്ധി കുറവാണ്, അത് ഭക്തിപരമായിട്ടുള്ളത്. അപ്പൊ എന്താണ്? അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നാമജപമാണ്. അപ്പൊ നാമജപത്തിലെ കൂടെ നമുക്ക് ഭക്തിയിലേക്ക് ഉയരാൻ കഴിയും. അല്ലാണ്ട് കംപ്ലീറ്റ് ജ്ഞാനം കിട്ടിയതിന് ശേഷം നമ്മൾ അതിലേക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് കാര്യമില്ല. നമ്മ ഗീത മുഴുവനും ബൈഹാർട്ട് പഠിച്ചിട്ടും നമുക്ക് ഭക്തി കിട്ടിയില്ലെങ്കിൽ പിന്നെ ഗീത പഠിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് എവിടെന്നെങ്കിലും അതിന്റെ വല്ല ഔട്ട്പുട്ട് കിട്ടണില്ല അല്ല. അപ്പൊ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓരോന്നോരോന്നും ചെയ്യേണ്ടത്. അടുത്ത ശ്ലോകം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലേ ഹേതുർഭൂർമാതേ സംഗോസ്തു കർമ്മണി. സ്വന്തം നിയത കർമ്മം നിർവഹിക്കാനേ നിനക്ക് അധികാരമുള്ളൂ. കർമ്മഫലങ്ങളിൽ യാതൊരു അധികാരവും ഇല്ല. കർമ്മത്തിൽ നിന്നുള്ള ഫലം ഹേതു താനാണെന്ന് കരുതേണ്ട. സോ കർത്തവ്യം അനുഷ്ഠിക്കാതെ ഒഴിയാനും ആഗ്രഹിക്കരുത്. ഇതാണ് പറഞ്ഞത്. ഇതാണ് കർമ്മയോഗം. അപ്പൊ നമ്മള് കർമ്മയോഗവും ടച്ച് ആവുന്നു. ഇത്ര നേരം ഭഗവാൻ കുറച്ച് ദിവസം ജ്ഞാനയോഗം പറഞ്ഞു. ഇനി എന്താണ്? കർമ്മയോഗത്തിലേക്ക് കടക്കണം. അപ്പൊ കർമ്മയോഗത്തിൽ പറയുന്നത് എന്താണ്? നിനക്ക് നിന്റെ കർമ്മം ചെയ്യാൻ അധികാരമുള്ളൂ. അതില് പിന്നെ കർമ്മബലങ്ങൾ അതിനെ പറ്റി, അതാണ് അർജുനൻ നീ യുദ്ധത്തിന് വേണ്ടി യുദ്ധം ചെയ്യാനാണ് പറഞ്ഞത്.
യുദ്ധത്തിൽ ഞാൻ ജയിച്ച് എനിക്ക് വലിയ ചക്രവർത്തിയാവും, അല്ലെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്വർഗം കിട്ടും എന്നുള്ള ചിന്ത നിനക്ക് പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നീ കർമ്മത്തിനോട് ബന്ധരായി മാറി. അപ്പോൾ നിനക്ക് അതിന്റെ കർമ്മഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്. അപ്പൊ കർമ്മഫലങ്ങളിൽ യാതൊരു അധികാരവും നിനക്കില്ല എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ സ്വധർമ്മങ്ങൾ ഏതാണ് ചെയ്യുന്നത്, അപ്പൊ ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പൊ ആ കർമ്മഫലത്തിന്റെ അപ്പൊ നമുക്ക് അതിൽ നിന്ന് ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ കഴിയും. പറഞ്ഞ ക്ലിയർ ആണല്ലോ അല്ലേ? ഡിസ്റ്റർബൻസ് ഉണ്ടാകും. ക്ലിയർ ആവുന്നില്ല, സ്ട്രക്ക് ആവണം. വിട്ടുവിട്ടാ കേൾക്കുന്നത്. വിട്ടുവിട്ടാ കേൾക്കുന്നത്. വിട്ട് പോണുണ്ട് അല്ലേ? ചെറിയ ഡിസ്റ്റർബൻസ് തോന്നി. ഇവിടെ സ്റ്റേബിൾ അല്ല എന്ന് പറഞ്ഞ നെറ്റ്വർക്ക്. ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ വീഡിയോ ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം, കുറച്ച് ക്ലിയർ ആവും. ഓക്കെ, ഇതില് 3 വിഷയങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. എന്താ കർമ്മം എന്ന് പറയുമ്പോൾ അതിൽ വിധിക്കപ്പെട്ട കർമ്മം, സ്വച്ഛാനുസൃതമായ കർമ്മം, കർമ്മത്തിൽ നിന്ന് ഒഴിയൽ. ഇങ്ങനെ നമ്മൾ കർമ്മങ്ങളെ ജനറൽ ആയിട്ട് പറഞ്ഞു. പിന്നെ കുറെ കാര്യങ്ങളുണ്ട്, അങ്ങനെ ജനറൽ ആയിട്ടുള്ള വിധിക്കപ്പെട്ട കർമ്മം. ഇപ്പൊ നമ്മള് ഒരു അച്ഛനാണെങ്കിൽ ഒരു മകനാണെങ്കിൽ അതിൻ്റെതായ കുറെ ഡ്യൂട്ടീസ് നമുക്ക് ഉണ്ടാവും. അത് നമുക്ക് ഒഴിയാൻ പാടില്ല. നമ്മൾ ഇതെല്ലാം ഒക്കെ എനിക്ക് പത്തിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ ഇപ്പോഴത്തുള്ള അല്ലാതെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ചെന്ന് രാമേശ്വരത്ത് പോവേ അവിടെ ചെന്നിരിക്കുക, അങ്ങനെ ഒന്നും നമുക്ക് പ്രാക്ടിക്കൽ അല്ല. കാരണം നമ്മൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഗൃഹസ്ഥത്തിലാണ്. ഗൃഹസ്ഥത്തിൽ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ അതിൽ നിന്ന് ഒളിച്ചോടാൻ പാടില്ല. അപ്പൊ നമ്മൾ ആ വിധിക്കപ്പെട്ട കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ലിഫ്റ്റ് അടിച്ചു പോയെന്ന് കേൾക്കുന്നില്ല, സ്റ്റക്കായി, ഒന്നും ഹരേ കേൾക്കുന്നില്ല. കൃഷ്ണ. പോയി. ഹരേ കൃഷ്ണ. ഹരേ ഒട്ടും കൃഷ്ണ. കേൾക്കുന്നില്ല. ലിഫ്റ്റ് ചെയ്ത് പോയെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലെഫ്റ്റ് ചെയ്ത് പോയി തോന്നുന്നു, കാണുന്നില്ല. പ്രഭു ലെഫ്റ്റ് ആയിരിക്കണം, നോക്കാം, കുറച്ചു നേരം കൂടി നോക്കാം. നെറ്റ് ചിലപ്പോ സാധ്യതയുണ്ട്. മഴയുണ്ടല്ലോ ചില സ്ഥലത്തൊക്കെ. മഴയുണ്ട്, ഇവിടെ ഉണ്ട് മഴ. അപ്പൊ അതുകൊണ്ടായിരിക്കും. നോക്കാം, 15 മിനിറ്റ് നോക്കാം. നെറ്റ് പോയിട്ടുണ്ടാവും ഇപ്പൊ. അത് ലെഫ്റ്റ് ആവണ്ട, കുറച്ച് സമയം നോക്കാം നമുക്ക്. വന്നില്ലായിരുന്നോ? അറ്റൻഡൻസിൽ ഇട്ടിരുന്നു, കിട്ടിയില്ലേ? ഗ്രൂപ്പിലിട്ടുണ്ട് ഞാൻ. ഗ്രൂപ്പില് സെൻഡ് ചെയ്തിട്ടുണ്ട്, നോക്കിയോ? വന്നിട്ടില്ലല്ലോ. ഇന്ന് വന്നിട്ടുണ്ടോ? കാണാനില്ല. ഗ്രൂപ്പില് നോക്കി നോക്കൂ. ഗ്രൂപ്പില് ഗ്രൂപ്പിലുണ്ടോ? ആ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിലിട്ടുണ്ട് അറ്റൻഡൻസിന്റെ ലിങ്ക്. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ലിങ്ക് വഴി തന്നല്ല, മറ്റേ ഗ്രൂപ്പില്ലേ നമ്മുടെ മലയാളം മെൽറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പില്ലേ, അതിലിട്ട്. മാതാജി, നമ്മള് 55
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു 55 ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ട്. ക്ലിയർ ആവുന്നില്ല മാതാജി. ഒരു കേൾക്കുന്നില്ല. ക്ലിയർ ആവുന്നില്ല. ഹരേ കൃഷ്ണ. കുറവാന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ, ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ക്ലാസ് ക്യാൻസൽ ചെയ്യുന്നു. അതെ. അതെ. ഹരേ കൃഷ്ണ, പ്രഭു ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ക്ലാസ് ക്യാൻസൽ ചെയ്യുന്നു. ഓക്കെ, കേട്ടോ? നമ്മുടെ ഗ്രൂപ്പിലിട്ടുണ്ടാവും അല്ലേ? ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ക്ലാസ് ക്യാൻസൽ ചെയ്യുന്നു. സിഗ്നൽ നമുക്ക് ഇല്ലാത്തതുകൊണ്ട്. ലെഫ്റ്റ് ആവാം എല്ലാവർക്കും. ഓക്കെ. ഹരേ അതെ. കൃഷ്ണ. ഹരേ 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 കൃഷ്ണ. ക്ലാസ് കഴിഞ്ഞു. മഴയായതുകൊണ്ട് സാറ് പോയി. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്ന് സിഗ്നലിൽ എന്തോ ഒരു ചെറിയ ഡിസ്റ്റർബൻസ് നടക്കുന്നുണ്ട്. കട്ടായി. ശരി പ്രഭു. നമുക്ക് ഇന്ന് നിർത്താം. നാളെ ക്ലാസ്സിൽ കേട്ടോ. ഹരേ ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. താങ്ക് യു. പതിനാം പാവനേത് വൈഷ്ണവേബ് നമാനന്ദകോടി വൈഷ്ണവ ഭക്തി പ്രഭാതിക്ക് ഗുരുദേവിക്ക്. നാളെ കാണാം കേട്ടോ. നമുക്ക് എന്തോ സിഗ്നലിൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നല്ല ക്ലാസ്സായിരുന്നു. അന്ന് അതെ ക്ലാസ് കഴിഞ്ഞ അവിടെ മുട്ടമള